Namaskaram, JB Junction Lake is Swagadam. JB Junction Lake Innate Aditi Aranu, Arairikanam. Malayala Cinemile Narasanidhyam. Gayagan, Avadaragan, Sangadagan. Perian Paradilla. Jivatile Ellaverkum Snehan Gitarilla. Harkisi Kona Himilta, Yaham Pyar Zindagime, Kush Nasib. Pagiolur Jinko Hemil Jinko Milihe, Ye Bahar, E. Vasandagalam, Snehatinde, E. Vasandam, Kitty to Lover, Pagiwan Mar. Whoa, Yenda Preshagaradim Uriwada Kamagulodim Nurlofamaya Snehatin Patramayalanid. No one ever happened, let the garner yard at the Preshagarund. Yes, in the Varna Prasnau, would you want a Kamulund? Adana Brittas matter, would you e JB Junction Verimbo, Suchi can do you carry that? Pretending Kamugin, then you go to club be the one. Niche the child, and the Pretter is the carrily. Kamugimar, yes, Varna, Apo Kamugimar, reward Verund, Len Jodiki. Apo Adelam, Snehamula Manasel Nan Chodium, other wonder than Nanella, some of the children. One will not Jagadish somebody kill other lady Jagagaria. One day low. Prema will let the iron under Brittas in the Prime any carrily. Number of people discuss it. Discuss it under. Ah, no, but Brittas in the Kajan, ah, Premoke, correct Samet and Utra Tungakana, Muntu can go to the club. Ah, Premoke, 30 kilometers. Ah, yeah, younger are you? Look at the carrily. We're torn the Bustavelli. But a chalasame in the Jeeva late to Malay inspiration. Ah, and you child. We reward it under. I'll worry all Brittas. Brittas in the hard worker, Brittas in the sincerity, Brittas in the Prematola Samibanam. This is the inspiration. Yeah, Jagadish Nagaratilla, Prema Jubakilla, the Siri, Jagadish. And a Prema Northern World, most of my Latin number. Brittas in the Garatil, Prema in the Garium Barambo, with a romance pending load, I love you, Baran the romance. Udata Maya. Nilavara Mulla, Snehatinde Udamea. Younger under the Shatolam, Urubravish, Urubad, Rando Shatolam, Kanakakan, Yanu Anganan, in the Jolie order. Ah, Jolie and a Pagamai were in the Victigal. Upon Nalu Gaigan Vanal, would you Gaiga Vanal, would you Apinetri Vanal, would you Apineda Vanal, Namaka Sneham Dun? Ade Volo Sneham, Payenda Stanata, would you actress of Vanal, Brittas in Premam Dun? Yenodam Premam Dun. Are the Tetatla idea? Yeniki, Jagadish told Adangata Pranaya. In the Karana Chelle Pranay thought upon the Nalpa Suyun. Then all the idea, Pranay. ഈ പഹേൻ എത്ര കാലമായി ഇതുപോലെ നിൽക്കുന്നു ഇത് ജഗദീഷ് വേണ്ടി കൈയടിച്ച ഓക്കെ ഞാൻ സിനിമ കണ്ടു തുടങ്ങി കോളേജിൽ പോയി തുടങ്ങിയപ്പോഴും ഇതേ രൂപം പിന്നീട് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചു അതേ രൂപം എനിക്കൊന്ന് 2001 ലോ 2000 ൽ നമ്മൾ ഒരുമിച്ച് ഒരു ഇവന്റ് നടത്തി ഡൽഹിയിൽ അതെ ഇതേ രൂപം ഇതേ മുഖകാന്തി ഇതേ ചിരി ഇതൊരു അത്ഭുതമാണ് ജഗദീഷ് തീർച്ചയായിട്ടും സന്തോഷം ഇത് ഞാൻ മാത്രമല്ല ചില ആൾക്കാരും കൂടി ഉണ്ട് നോക്കാം ഓക്കെ ടിവിയിൽ എല്ലാ ദിവസവും കാണുന്നുണ്ട് ഞങ്ങൾ ഓരോ ദിവസവും നല്ല സുന്ദരനായിക്കൊണ്ടിരിക്കുക ഇത് എന്താണാവോ ഇതിൻ്റെ രഹസ്യം നമുക്ക് കൂടെ ഒക്കെ പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഒരാളോട് ജഗദീഷ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നില്ല അല്ല ബ്രിട്ടാസ് ഇതിൻ്റെ കാര്യം ഈ രൂപത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ കയ്യിലല്ല ഒന്നും ഞാൻ അതിൽ വിശ്വസിക്കുന്നു അത് വിനയം കൊണ്ട് പറയുകയല്ല അത് അതിൽ അല്പം വേണമെങ്കിൽ ജ്യോത്സ്യം കൂടെ മിക്സ് ചെയ്യാം ഈ ജ്യോത്സ്യത്തിൽ നല്ല വിശ്വാസമുള്ള ആളാണ് വിശ്വാസം കുറവ് എനിക്കറിയാം ഏത് ജ്യോത്സ്യന്റെ അടുത്ത് പോകുന്നു ഇല്ല അങ്ങനൊന്നും ഇല്ല എനിക്കറിയാം അല്ല ഇല്ല അത് ഇന്നടുത്ത് പോകുന്നു അങ്ങനെയല്ല എനിക്ക് ജ്യോത്സ്യം എന്ന ശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട് കാരണം ഞാനിങ്ങനെ കലാരംഗത്ത് ഒരു പിന്നെ ശോഭിക്കുന്നൊക്കെ ഉള്ള ജാതകത്തിൽ തന്നെ ഉണ്ടായിരുന്നു കലാരംഗത്ത് ഉണ്ടാവുന്നത് അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എനിക്ക് അതിനോട് താല്പര്യവും വിശ്വാസവും തോന്നും ഇപ്പോൾ ഈ രൂപത്തിൽ നമ്മുടെ ബാഹ്യമായ രൂപത്തിൽ ഇപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിൽ ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടാവും ഒന്ന് ബ്രിട്ടാസിന് തന്നെ അറിയാവുന്നുള്ള കാര്യങ്ങളാണ് എനിക്ക് കുറച്ചൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡിസിപ്ലിൻ ഉണ്ട് ഒരു ഡിസിപ്ലിൻ ലൈഫിലുണ്ട് അത് ആഹാരത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും
എക്സസൈസിൻ്റെ കാര്യത്തിലായിരുന്നാലും തീരെ വൈകി ഉറങ്ങാറില്ല. വീട്ടിൽ 6 മണിക്ക് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ വീട്ടിൽ 6 മണി. പിന്നെ സാധാരണഗതിയിൽ ഈ കലാരംഗത്തുള്ളവർക്കൊക്കെ ഉണ്ടാകാവുന്ന ദുശീലങ്ങളിലും ഇല്ല, അത് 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 ബ്ലോയിങ് വൺ സോൺ ട്രംപറ്റ് എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ തന്നെ വന്നിരുന്ന് ഞാൻ ഇന്ന ചെയ്യാറില്ല ഇന്ന ചെയ്യാറില്ല എന്ന് കൂടുതൽ പറയുന്നത് ശരിയല്ല. ബ്രിട്ടാസ് പറയുന്നത് സ്വാഗതം ചെയ്യുന്നു. ഞാൻ മദ്യപിക്കാറില്ല, പുകവലിക്കാറില്ല, ലഹരി പദാർത്ഥങ്ങൾ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. എല്ലാ ദുശീലങ്ങളും ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പ്രശസ്തിക്ക് മദ്യപാനം പുകവലി പോലുള്ള ദുശീലങ്ങളില്ല, അത്ര മാത്രം ഗ്യാരണ്ടി എനിക്കിപ്പോൾ നൽകാൻ പറ്റും. ഓക്കെ, വരട്ടെ. എനിക്ക് ജഗദീഷിനെ ഓർക്കുമ്പോൾ എപ്പോഴും പെട്ടെന്ന് മനസ്സിൽ വരുന്നേ, ജഗദീഷ് ഒരു ആൽക്കഹോളിക്കാണ്, ഒരു വർക്കഹോളിക്കല്ല. അയ്യോ സോറി, ജഗദീഷ് ഒരു വർക്കഹോളിക്കാണ്, ആൽക്കഹോളിക്കല്ല. മദ്യം കഴിക്കില്ല, പുകവലിക്കില്ല, മുറുക്കില്ല. അതാണോ ജഗദീഷിൻ്റെ ഈ സൗന്ദര്യത്തിൻ്റെ ഒരു രഹസ്യം? അല്ല, ഈ ദുശീലങ്ങളൊക്കെ ഉണ്ടായിട്ട് ശ്രീകുട്ടൻ ഇതുപോലെ ഇരിക്കുന്ന കഥയാ. അത് ബ്രിട്ടാസ് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല, ബ്രിട്ടാസ് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കുന്നു. ശ്രീകുട്ടൻ എന്തോ കുഴപ്പങ്ങളുണ്ടല്ലേ? ഉണ്ടെന്ന് ബ്രിട്ടാസ് പറഞ്ഞാൽ ഞാൻ വേറെ പലതും പറഞ്ഞിട്ട് ഞാൻ അവരോടൊക്കെ ക്ഷോഭിച്ചു, കയർത്തു, ഉടക്കി. പക്ഷെ ബ്രിട്ടാസ് പറയുമ്പോൾ എനിക്ക് ഉടക്കാൻ തോന്നുന്നില്ല. 5 സെക്കൻഡ് നിശബ്ദത, ആ മുഖത്തുനിന്ന് ക്യാമറ ഒപ്പിയെടുത്തു. അല്ല, എന്റെ കാര്യങ്ങൾ ഒപ്പിയെടുക്കാനൊന്നുമില്ല. ഞാന് എന്താണെന്ന് ബ്രിട്ടാസിന് നന്നായിട്ട് അറിയാം. എക്സ്ട്രാക്ട് ചെയ്താൽ മാത്രം മതി. എന്തായാലും ജഗദീഷ്, ജഗദീഷുമായിട്ട് അഭിമുഖം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം ചോദിക്കേണ്ട ചോദ്യം ഇത് തന്നെയാണ്. ഒരു കലാകാരന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, കല പരിപോഷിപ്പിക്കണമെങ്കിൽ അച്ചടക്കം വേണം. അച്ചടക്കമില്ലാതെ ഒരു കലയും പരിപോഷിപ്പിക്കപ്പെടില്ല. അരാജകത്വം എല്ലാ കലകളെയും ആത്യന്തികമായിട്ട് കൊല്ലും. ജഗദീഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിൻ്റ്, ശരീരത്തോടും മനസ്സിനോടും കുടുംബത്തിനോടും പ്രവർത്തിക്കുന്ന കേന്ദ്രത്തോടും സമൂഹത്തോടും പുറത്തുന്ന ഈ നിശ്ചയദാർഢ്യം അച്ചടക്കമാണ്. അതിന് ഞാനൊരു കയ്യടി ഒന്ന് തരും. ബ്രിട്ടാസ് ആ പറയുന്നത് ഈ നമ്മുടെ ഏത് ഷോയ്ക്കും, ഇപ്പം ബ്രിട്ടാസ് അവതരിപ്പിക്കുന്ന ഈ ഷോ എല്ലാം ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിലെല്ലാം തന്നെ ഈ ഇവിടെ ഇരിക്കുന്ന ഈ സീറ്റിലിരിക്കുന്ന ആൾക്കാരിൽ നിന്നും പുതിയ വിവരങ്ങൾ സമൂഹത്തിന് പ്രചോദനമായി ഭവിക്കുന്ന തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ബ്രിട്ടാസ് എക്സ്ട്രാക്ട് ചെയ്യാറുണ്ട്, വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകാറുമുണ്ട്. ഇപ്പോൾ നൽകിയ ഈ വിവരത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു കാര്യം പറയും. ഇന്ന് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നല്ല നേതാക്കൾ അതിൽ 1% അല്ലെങ്കിൽ എത്രയോ ശതമാനം മദ്യപിക്കുന്നുണ്ട്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ മദ്യപിക്കുന്നുണ്ട്. അവർ മദ്യപിച്ചില്ലായിരുന്നെങ്കിൽ അവരിൽ നിന്നും കൂടുതൽ സമൂഹത്തിന് ലഭിച്ചിരുന്നേനെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജഗദീഷേ, പക്ഷേ അതേസമയം തന്നെ ഒരു ഫാഷനാണ്, നമുക്കൊന്ന് 2 അടിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുമോ, ഒന്ന് എഴുതാനൊരു മൂഡ്, ഒരു സെർട്ട് ഇങ്ങനെ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവരും ഈ കലാലോകത്തുണ്ട്. അതാണ് ബ്രിട്ടാസ് ഇപ്പൊ ഈ മദ്യപിച്ചിട്ട് എഴുതിയതുകൊണ്ടാണ് എന്റെ കലാസൃഷ്ടി നന്നായത്, എൻ്റെ സാഹിത്യ സൃഷ്ടി നന്നായത് എന്ന് വിശ്വസിക്കുന്ന കലാകാരനോ സാഹിത്യകാരനോ, ഞാൻ പറയും അയാൾ മദ്യപിക്കാതെ എഴുതിയിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല സാഹിത്യ സൃഷ്ടി ആകുമായിരുന്നു, ഇയാൾ മദ്യപിക്കാതെ അഭിനയിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല പ്രകടനം ഇയാളിൽ നിന്ന് ലഭിക്കുമായിരുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയും. സിനിമ യോജിപ്പുള്ളവരുണ്ടാകും. അല്ല, ഞാൻ ജഗദീഷ് പറയുന്നതിനോട് പരിപൂർണമായി യോജിക്കുന്നു. എന്താ കാരണം വെച്ചാൽ, എത്രയോ നല്ല ടാലൻസുകൾ അതെ ഈ ദുശീലങ്ങളിൽ എരിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപക്ഷെ അവർ അല്പം അച്ചടക്കം കാണിച്ചിരുന്നെങ്കിൽ സിനിമാ ലോകത്ത് തന്നെ നമുക്കറിയാവുന്ന പേര് പറയേണ്ട കാര്യം, എത്രയോ നല്ല സുഹൃത്തുക്കൾ. ജഗദീഷ് ഒരു ഓൾറൗണ്ടറാണ്. ജഗദീഷിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ, പോസിറ്റീവ് പോയിന്റ് എന്ന് വെച്ചാൽ, വല്ലാത്തൊരു പ്രസരിപ്പൊട്ട് നടക്കുമ്പോൾ പോലും ഒരു സ്പ്രിംഗ്. ആ ഒരു വരവ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ജഗദീഷിന് ഈ മിമിക്രിക്കാർ വെറുതെ അല്ല, എന്ന് വെച്ചാൽ വരവിലൊരു വരവുണ്ട്, ഒരു 1.5 വരവാണ്. പിന്നീട് പാട്ടില്ലാതെ ജഗദീഷിനെ എവിടെ ആരും കണ്ടിട്ടില്ല. വെറുതെ ഇരിക്കുമ്പോഴും ഒരു 2 പാട്ടങ്ങ് പാടികളെ. കാരണം എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ, ഞാൻ വലിയ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത് സംഗീതത്തെയും സംഗീതജ്ഞരെയാണ്. അതൊരു വലിയ ഒരു ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് എനിക്ക് ഒരാളോട് അസൂയ തോന്നുകയാണെങ്കിൽ ആ അസൂയ മാറ്റാൻ ഈ സംഗീതം സഹായിക്കും, പ്രയർ സഹായിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് വേറൊരാൾക്ക്, എന്നെ പോലെയുള്ള ഒരാൾക്ക് എനിക്ക് കിട്ടേണ്ട ഒരു അവസരം, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു റോൾ അയാൾ കിട്ടുമ്പോൾ ആദ്യം തോന്നുക സ്വാഭാവികമായിട്ടും അസൂയ വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, തുറന്ന് സമ്മതിക്കാം. മനുഷ്യന്മാരാണ് സഹജമാണ്. അപ്പോൾ ആ അസൂയ ഞാൻ ഓവർകം ചെയ്യുന്നത് എൻ്റെ പ്രയറിലൂടെയും എൻ്റെ മ്യൂസിക്കിലൂടെയാണ്.
അപ്പോ ആ ഒരു ഒരു ഏതെങ്കിലും ഒരു രണ്ട് വരി എന്റെ മനസ്സിലേക്ക് വന്നാൽ ഒന്ന് കൊടുത്തുവിട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ജീവിതത്തിൽ കഴിയുന്നതും ഈ ഇന്റർവ്യൂവിലൊക്കെ കഴിയുന്നതും ഒരു 90% എല്ലാം സത്യം തന്നെ പറയണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. 10% ആരെങ്കിലും വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രമേ ഞാൻ മറച്ചു വയ്ക്കൂ. അല്ല, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ എത്ര ശതമാനം ഇപ്പൊ ഞാൻ അതിനെ കുറിച്ച് കുറെ വർഷങ്ങളായി മാർക്കറ്റ് കൊടുക്കൊണ്ടിരിക്കുകയല്ലേ. അതപ്പോ ഞാൻ അതിനെ കുറിച്ചുള്ള ഒരു പാട്ട് പാടാം. അതായത് ജീവിതത്തില് പിന്നെ നല്ല ആൾക്കാര് കള്ളം പറയരുത്, സത്യം പറയണം. ഈശ്വരൻ്റെ അടുത്തേക്ക് നിങ്ങൾക്ക് പോകേണ്ടി വരും. അവിടെ പോകാൻ നേരത്ത് അവിടെ ആനയും കുതിരയൊന്നുമില്ല, നടന്നു തന്നെ പോകണം എന്ന് അർത്ഥമാകുന്ന രീതിയിൽ തീസരി കസം എന്ന ചിത്രത്തിൽ രാജ് കപൂർ മുകേഷിൻ്റെ സ്വരത്തിൽ രാജ് കപൂർ പാടി അഭിനയിക്കുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് പാടാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ ഞാനത് പാടി കണ്ട് ജഗദീഷിനെ അത് കേൾപ്പിക്കേണ്ടതായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞു ഇനി അവസാന മാർക്ക് ഇട്ടോളൂ, അതിൽ എവിടെയൊക്കെയാണ് ഞാൻ എന്തെങ്കിലും ഒരു അഡ്വക്കേറ്റിന്റെ മുന്നിലാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ ഇങ്ങനെ മുഖത്തിന്റെ ഈ ഭാഗത്ത് ഒരു ചെറിയൊരു സ്കാറോ, സ്കാറല്ല, ഒരു ചെറിയൊരു സങ്കടത്തിന്റെ ഒരു മിന്നലാട്ടം ഞാൻ കാണുന്നു. ഇവിടെയാ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ വരെ വരുന്നുണ്ട്. പിന്നെ വിദ്യാർത്ഥി ജീവിതത്തിലുണ്ടായ ഒരു ക്ലാഷാണ് അത്. ഞാൻ നിങ്ങൾ കാണുന്ന പോലെ തൊലിപ്പുറത്തുള്ള സ്കാറല്ല കാണുന്നത്, ഞാൻ മനസ്സിലുള്ള ഒരു വിഷമത്തിന്റെ ഒരു ലാഞ്ചന. അല്ല, എന്താണെങ്കിലും പറഞ്ഞോളൂ, എന്താണെങ്കിലും ചോദിച്ചോളൂ, അറിയാവുന്ന വിഷയങ്ങൾ എന്താണെങ്കിലും ചോദിച്ചോളൂ. ഇവിടെ ഞാൻ പറയാം, എന്റെ അടുത്ത് ഇന്ന ചോദ്യം ചോദിക്കരുത് എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ വിട്ടു. എന്താ കാരണം വെച്ചാൽ പല ചോദ്യങ്ങളും ഞാൻ ചോദിക്കേണ്ടെന്ന് വെച്ചു. എന്താ കാരണം അറിയാം, നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ കയറി അങ്ങ് ചോദിച്ചു കളയും, അതാണ് പ്രധാനം. ഒരു ചോദ്യം പറയട്ടെ. ജഗദീഷ് വളരെ ബുദ്ധിശാലിയാണ്, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ തന്ത്രശാലിയാണ്, ഒരു ചാണക്യനാണ്. അങ്ങനെയുള്ള ജഗദീഷ് എന്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നില്ല? ജഗദീഷ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു പ്രത്യേക പാർട്ടിയുടെ ഇപ്പം നിലവിലുള്ള ഒരു പ്രധാന പാർട്ടിയുടെ വക്താവാണെന്നും എനിക്കറിയാം. അത് ചില അഭ്യുദങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാർട്ടിയിൽ ഇലക്ഷൻ നിൽക്കാൻ പോകുന്നു എന്നൊക്കെ ചില ന്യൂസുകളൊക്കെ മുമ്പ് നമ്മൾ കേട്ടിരുന്നു, ജഗദീഷൻ പറഞ്ഞിരുന്നതാണ്. ഇപ്പം ലോക്സഭാ ഇലക്ഷനൊക്കെ അടുത്തു വരുന്ന സമയമാണ്, ജഗദീഷ് ഒരു സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമില്ലേ? ഒരു സ്ഥാനാർത്ഥി ആയിക്കൂടെ, അതിനുള്ള ബുദ്ധിമുട്ടുകൾ കയ്യിലുണ്ടല്ലോ, എന്താണ് അഭിപ്രായം? ഈ ചാണക്യനോട് ഞാൻ ഈ ഒരു ചെറിയൊരു ദുഃഖത്തിൻ്റെ ലാഞ്ചന കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ സത്യം പറഞ്ഞ കണ്ടു. എന്താ കാരണം അറിയോ, ഞാൻ ജഗദീഷിനെ പ്രതീക്ഷിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഗോതയിലാണ്. അതിലെല്ലാവിധ അർഹതയും ജഗദീഷിനുണ്ട്. എന്താ കാരണം, ജഗദീഷിനറിയാലോ, ഞാനൊരു 1.5 പതിറ്റാണ്ടായിട്ട് ജഗദീഷിനെ ഇങ്ങനെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആളാണ്. താങ്കൾ ചെയ്യുന്ന സേവനം, താങ്കളുടെ പ്രവൃത്തി, താങ്കളുടെ കാഴ്ചപ്പാട്, താങ്കളുടെ ഒരു പക്ഷേ മറ്റുള്ള ആരേറ്റെടുത്താലും നടപ്പാക്കാൻ പറ്റാത്ത ദൗത്യങ്ങളും അനുഷ്ഠിക്കുന്നതിലും അത് വിജയകരമായി പൂർത്തീകരിക്കുന്നതിലും താങ്കളുടെ മിടിവ്. മറുപടി പറയട്ടെ, വരട്ടെ, ഒരാളും കൂടെ ചോദിച്ചിട്ടേ മറുപടി പറയാൻ പറ്റുള്ളൂ. ഞാൻ സംവിധായകനാകുന്നതിന് മുൻപേ ഞാൻ സഹസംവിധായകനായിരിക്കുന്ന കാലം മുതലേ ഉള്ള സൗഹൃദമാണ് ഞാനും ജഗദീഷും തമ്മിലല്ലേ. 1000 ശിവരാത്രികളുടെ തിരക്കഥാകൃത്ത് എന്നുള്ള നിലയിൽ നമ്മളൊരുപാട് ദിവസം ഒരുമിച്ച് ചിലവഴിക്കുകയും തിരക്കഥയുടെ പല ഘട്ടങ്ങളിൽ നമ്മൾ ഒരുമിച്ചുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ജഗദീഷ് ഭാവിയിൽ ഒന്നുകിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായോ അല്ലെങ്കിൽ ഒരു മന്ത്രിയായോ ഒക്കെ വരാൻ ചാൻസുള്ളയാളാണ്, അല്ലെങ്കിൽ ഒരു സംവിധായകൻ ആകാൻ ചാൻസുള്ളയാളാണ്. അപ്പോൾ ഇത് രണ്ടും സമീപകാലത്ത് നടക്കുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, ഇനി മറുപടി പറയാം. മറുപടി പറയാം, എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോൾ സിദ്ദിഖ് പറഞ്ഞത്, അശോകൻ പറഞ്ഞത്, ബ്രിട്ടാസ് പറഞ്ഞത് എന്താണ്? പൊളിറ്റിക്സിൽ വരാനും തിരഞ്ഞെടുപ്പിൽ നിൽക്കാനും എനിക്ക് യോഗ്യതയുണ്ട്, ഞാൻ അർഹനാണ് എന്ന് പറഞ്ഞതാണ് എൻ്റെ ഏറ്റവും വലിയ ബഹുമതിയായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ ബ്രിട്ടാസിനെ എന്നെ അറിയാം, ഈ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, പാർലമെൻറ്റിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും പ്രസംഗിക്കുന്നതൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ അത് മെറ്റീരിയലൈസ് ചെയ്യാന്ന് പറയുന്നത് അത്ര ഈസി അല്ല എന്നുള്ളത് മറ്റാരെക്കാളും ബ്രിട്ടാസിനറിയാം. ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് മാധ്യമങ്ങളെല്ലാം
ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എല്ലാ മാധ്യമങ്ങളും എന്നോട് വന്നാണ് ചോദിക്കുന്നത്, എന്താണ് മത്സരിക്കാൻ പോകുന്നു കേട്ടല്ലോ കേട്ടല്ലോ. ഞാൻ അങ്ങോട്ട് പോയി ഇന്റർവ്യൂ കൊടുത്താലല്ല, ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒരാളും കൂടി ഇതിന്റെ സമാനമായ ഒരു ചോദ്യത്തിന് വേണ്ടി വെമ്പി നിൽക്കുന്നുണ്ട്. പക്ഷെ ജഗദീഷിന്റെ പശ്ചാത്തലവും പഴയ കാര്യങ്ങളും നന്നായിട്ടറിയാവുന്ന താങ്കളുടെ കോളേജ് ജീവിതകാലത്തെ താങ്കളുടെ ഒരു ഗുരു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ താങ്കളുടെ സതീർത്ഥം എന്ന് പറയാൻ വന്നിരുന്ന സീനിയറായിട്ടുള്ള ഒരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പലയിടങ്ങളിലും ഞാൻ മത്സരിച്ച വട്ടിയൂർക്കാവിൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത ആളാണ് ജഗദീഷ് കുമാർ. ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതായി ഞാൻ ചാനലുകളിൽ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുമെന്നതിന് തീർച്ചയായും കോൺഗ്രസ് പാർട്ടി തയ്യാറാകണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ആ ആഗ്രഹം പൂവണിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ല ചെറിയൻ, ഞാൻ മാരിവേണിയസ് കോളേജിൽ ചെയർമാനായിട്ട് മത്സരിക്കുമ്പോഴും ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിക്കുമ്പോഴും ഒക്കെ ചെറിയൻ എനിക്ക് വേണ്ടി എന്താ പറയുക പ്രസംഗിക്കാനൊക്കെ വന്നിട്ടുണ്ട്, ക്യാമ്പയിൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയാൻ പറയുന്നത് എല്ലാവരും പറയുന്ന ഒന്നാണ്, എല്ലാവരും പറയുന്നത് ഞാൻ മത്സരിക്കാൻ അർഹനാണ്. അതിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്, 50% ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇത് ആകാൻ ആഗ്രഹിക്കുന്ന ഞാൻ ചെറിയാന് ആഗ്രഹമുണ്ടായിരുന്നു. ചെറിയാൻ ഇതുവരെ ഒരു എം എൽ എ ആകാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ അർഹതയും കാര്യങ്ങൾ ഒത്തുവരികയും, കാരണം വെച്ചാൽ രാഷ്ട്രീയ രംഗത്തുള്ള ഒരാൾ അയാൾ ആ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നത് സിനിമയിൽ അഭിനയിച്ച് ഇത്രയും സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ട് ഒരു സൈഡിൽ ഒരു ശരിയായിട്ടുള്ള ഒരു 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 മത്സരത്തിൽ മത്സരം നോക്കുകയാണെങ്കിൽ അല്ല, ഓവർടേക്കിംഗ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ആ ആര് ഈ രംഗത്ത് വന്നാലും മത്സരിക്കുകയാണെങ്കിലും ഒരു വിഭാഗം നേതാക്കൾക്ക് തീർച്ചയായിട്ടും വിഷമമുണ്ടാവും. അവരെത്രയോ വർഷത്തെ പ്രവർത്തന പാരമ്പര്യം അവർക്കുണ്ട്, എത്രയോ വർഷം എന്തെല്ലാം പിന്നെ ജനകീയ സമരങ്ങളിൽ അവർ പങ്കെടുത്തിട്ടുണ്ടാവും നേതാക്കൾ, സാമൂഹിക വിഷയങ്ങളിൽ അവർ പ്രതികരിച്ചിട്ടുണ്ടാവും, ലോക്കപ്പ് മർദ്ദനം ലഭിച്ചിട്ടുണ്ടാവും, ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ടാവും. ഈ ജനകീയ വിഷയങ്ങളിൽ അവർ ഒരുപാട് സമൂഹത്തിനോടൊപ്പം നിന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ നിന്നിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ വരുമ്പോൾ അത് സീറ്റൊക്കെ തരിക എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിയിലാണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇന്നസെന്റായിട്ട് കിട്ടിയത് ഭാഗ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളും കൂടി അത് സംബന്ധിച്ച് താങ്കളുടെ അഭിതേകാംക്ഷികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും പറയണമെന്ന് വാശി അദ്ദേഹത്തിന്. ശരി, പ്രത്യേക ഒരു വ്യക്തിയാണ് ജഗദീഷ്. ജഗദീഷ് എനിക്ക് തോന്നുന്നു ജഗദീഷ് സിനിമയെ കാണുന്ന ഒരു വ്യക്തിത്വമല്ല യഥാർത്ഥ ജഗദീഷ്. ഇപ്പം സിനിമയിൽ ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടി കോമാളിത്തരം കാണിക്കുന്ന ജഗദീഷ്, പക്ഷേ അയാൾ പഠിപ്പിച്ചിട്ടുള്ള സ്റ്റുഡൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അധ്യാപകനായിരുന്നു. അതുപോലെ വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വേറൊരു വളരെ വലിയ മൂടിലുള്ളതാണ്. അപ്പം ജഗദീഷ് എനിക്ക് തോന്നുന്നു ജഗദീഷിൽ ഇപ്പോൾ ഒരു നടനിലുപരിയായിട്ട് ജഗദീഷ് വീണ്ടും ഒരു റൈറ്ററാവും ഒരു ഡയറക്ടറാവും, നാളെ ഒരു പൊളിറ്റീഷ്യനായി കൂടായികയില്ല അല്ലേ ജഗദീഷേ? അല്ല, എനിക്ക് വീണ്ടും എനിക്ക് ഇവരോടൊക്കെ ഉള്ളൊരു പരാതി എന്താ അറിയാം, വിജിത് തമ്പിയോട് ഉൾപ്പെടെ, ജഗദീഷ് ഒരു പൊളിറ്റീഷ്യനാണ്, ജഗദീഷ് എത്രയോ കാലമായിട്ടൊരു രാഷ്ട്രീയ ജീവിയാണ്. എൻ്റെ ഒരു പരാതി, അപ്പോൾ എനിക്ക് പറയുന്നതിന് കുഴപ്പമില്ല, അതായത് ജഗദീഷിനെ പോലുള്ള ഒരു മികച്ച സംഘാടകനെ, ഒരു രാഷ്ട്രീയ ജീവിയെ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനെ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് നിർത്തുന്നില്ലെങ്കിൽ പിന്നെ ഇവരാരെയും നിർത്തേണ്ടത്? ബ്രിട്ടാസ്, ഇത് എൻ്റെ കാര്യം അറിയാമല്ലോ. ഇപ്പോൾ ഈ കേരളത്തിൽ ഈ മത്സരിക്കുന്ന എല്ലാ മുന്നണികളിലെയും ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് എന്നെക്കാൾ മോശക്കാരനാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അത് എൽ ഡി എഫ് എന്നല്ല, യു ഡി എഫ് എന്നല്ല, ബി ജെ പി, ആം ആദ്മി, എല്ലാ പാർട്ടികളെക്കാൾ കേമന്മാരാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല. ആരും എന്നെക്കാളും, അതിലൊരാൾ പോലും എന്നെക്കാളും മോശമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരാൾ പോലും നിങ്ങളെക്കാളും അത്ര കേമനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല? കേമനാണെന്ന് അത് പറയാൻ, അത് ഞാൻ പറയാൻ പാടില്ല. ഞാൻ പറയുകയാണ്, അല്ല എന്നല്ല, ഇതെല്ലാം ഒത്തുവരികയാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ 20 സീറ്റ് കേരളത്തിൽ, ഈ 20 സീറ്റിന് വേണ്ടി സ്ഥാനാർത്ഥി ആകാൻ ആഗ്രഹിക്കുന്ന മോഹികൾ എത്രയാണ് നമുക്കറിയാം. എല്ലാ പാർട്ടിയിലും, എൽ ഡി എഫിൽ എന്താ, എൽ ഡി എഫിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഡിസിപ്ലിൻഡ് ആയതുകൊണ്ട് അവരുടെ അസംതൃപ്തി വെളിയിൽ വരില്ല. യു ഡി എഫിലാണെങ്കിൽ അത് പെട്ടെന്ന് വെളിയിൽ വരും. ഉദാഹരണത്തിന്, ഈ ഒരു നിയോജക മണ്ഡലത്തിൽ അയാൾക്ക് നല്ല സ്വാധീനമുണ്ട്, അയാൾ റൂട്ട് ലെവലിൽ തന്നെ നന്നായിട്ട് വർക്ക് ചെയ്ത ഒരാൾ, സ്വപ്നം കണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സിനിമാ നടൻ അവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ യു ഡി എഫിലാണെങ്കിൽ അയാളുടെ അമർഷം അയാളെ മറച്ചു വെക്കും. ജഗദീഷ്, ഒരു സെക്കൻഡ്, എനിക്കറിയാം ജഗദീഷ്, ജഗദീഷിനെ പോലെ ബുദ്ധിമാനായിട്ടുള്ള ഒരു കലാകാരൻ ഇങ്ങനെ സംസാരിക്കാൻ പറ്റും?
അതിന് ഞാൻ സംസാരിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞ ഞാൻ പ്രാക്ടിക്കലാണ്. അതിൽ വേറെ ഒന്നുമില്ല, പ്രാക്ടിക്കലാണെന്ന് പറയാൻ വേറെ കാര്യമാണ് ഞാൻ പറയാം. ഞാൻ നിങ്ങളുടെ സൈഡിൽ നിന്ന് പറയാം. എന്താ ഞാൻ നിങ്ങളുടെ എതിരാണെന്ന് നിങ്ങൾ വിചാരിച്ചത്? ഇല്ല, വിചാരിച്ചില്ല. ഞാൻ നിങ്ങളുടെ സൈഡിൽ നിന്ന് പറയാം. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ചു. പക്ഷേ ഒരു സ്ലിപ്പ് ബിറ്റ്വീൻ ദ കപ്പ് ആൻഡ് ദി ലിപ്പ് എന്ന് പറഞ്ഞ പോലെ അവസാന നിമിഷം വന്ന് നഷ്ടപ്പെട്ടു. പക്ഷെ നിങ്ങൾ ഒട്ടുമിക്കവാറും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രചരണ രംഗത്തിറങ്ങി. എനിക്കൊന്നൊരു 50 മണ്ഡലങ്ങളിലേക്കും പോയിട്ട്, 50 മണ്ഡലങ്ങളിൽ അതായത് മിക്കവാറും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി താങ്കൾ ക്യാമ്പയിൻ ചെയ്തു. ചെറിയ വലിപ്പ് തന്നെ പറയുന്നുണ്ട്, വണ്ടിയൂർക്ക് ആവിലും വന്നു. താങ്കൾക്ക് സാധാരണഗതിയിൽ ഒരു സീറ്റിന് വേണ്ടി ശ്രമിച്ചിട്ട് സീറ്റ് കിട്ടാത്ത ഒരാൾ സൾക്ക് ചെയ്യും. ഇംഗ്ലീഷൊരു വാക്കുണ്ട്, സൾക്ക്. അതിന് മലയാളത്തിൽ എന്താണ്? ഒരു ഉൾവലിയിൽ ഒരു അമർഷവും നൊമ്പരും എല്ലാം കൂടി ചേർന്നൊരു ഒരു കുഴമ്പ് പരുവത്തിൽ. താങ്കൾക്കതില്ല. എന്താ കാരണം അറിയോ? താങ്കൾക്ക് ഹൃദയത്തെ പോലെ തന്നെ ബുദ്ധിക്ക് ഒരു സ്ഥാനമുണ്ട് താങ്കളിൽ. ആയിരിക്കാം, ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം പ്രായോഗിക ബുദ്ധി എന്ന് വിശേഷിപ്പിക്കൂ, സാധാരണ ബുദ്ധിയല്ല, പ്രായോഗിക ബുദ്ധി. അവിടെ സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലെന്നും അവിടെ ഇതേപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വർഷങ്ങളോളം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, പ്രവർത്തന പരിചയമുള്ള, പാരമ്പര്യമുള്ള, കഴിവുള്ള, യോഗ്യതയുള്ള ആയിരക്കണക്കിന് നേതാക്കളുള്ളപ്പോൾ അവരുടെ കൂടെ സീറ്റിന് വേണ്ടിയുള്ള ഒരു റേസ് ഞാനില്ല. ഞാൻ വീണ്ടും ജഗദീഷിനൊരു കാര്യം ഓർമ്മിപ്പിക്കുക, ഒരുപക്ഷെ ജഗദീഷിന്റെ ഈ ഫോർമുലേഷനിൽ 99% ശരി, 1% ഒരു വൈകല്യമുണ്ട്. എന്താ കാരണം വെച്ചാൽ, ഒരു പാർലമെൻ്ററി രംഗത്ത് എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ അപ്പുറത്ത് മറ്റു പല ഘടകങ്ങളുണ്ട്. അവർ മണ്ഡലം പ്രസിഡൻ്റോ ജില്ലാ പ്രസിഡൻ്റോ ആയിരിക്കുന്നതിന് നിങ്ങൾ തടസ്സപ്പെടുന്നില്ല. ഇല്ല. പക്ഷേ ഒരു ജനപ്രതിനിധിയാകാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനം മാത്രം പോരാ. എന്താ കാരണം? രാഷ്ട്രീയ പ്രവർത്തകരുടെ മാത്രം വോട്ട് കൊണ്ടല്ല നിങ്ങൾ പാർലമെന്റിലേക്കോ നിയമസഭയിലേക്കോ വരുന്നത്. അതുകൊണ്ട് താങ്കൾ ഈ പറയുന്ന ന്യായം ഒരു പരിധിവരെയേ ശരിയുള്ളൂ. അതായത് തീഷ്ണമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യമുള്ള ആൾക്കാരുണ്ടാകുമ്പോൾ എന്നെപ്പോലുള്ള ആൾക്കാരെ പരിഗണിക്കേണ്ടതുണ്ടോ? ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ജഗദീഷ് പറയുമ്പോൾ അതിന് കുഴപ്പമുണ്ട്. മറുപടി പറഞ്ഞോട്ടെ. ബ്രിട്ടാസ് പറഞ്ഞതും സത്യമാണ്. കാരണം ഞാനിപ്പോൾ പറഞ്ഞത് എനിക്ക് എന്തുകൊണ്ട് സീറ്റ് തരുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് സീറ്റ് തന്നാൽ ബ്രിട്ടാസ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്. അപ്പൊ പറയാം, ജഗദീഷിന് പ്രവർത്തന പരിചയമുണ്ട്, അതാണ് കോളേജ് ഡേയ്സിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, ജഗദീഷിന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും, ജഗദീഷിന് പാർലമെന്റിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും, ജഗദീഷിന് കൊടുത്തതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ രാഷ്ട്രീയ നേതാക്കൾക്ക് വിശദീകരിക്കാൻ കഴിയും. സീറ്റ് തരാതിരിക്കുമ്പോൾ അപ്പോഴും അവർക്ക് വിശദീകരിക്കാൻ കഴിയും. ഇത് രാഷ്ട്രീയക്കാരുടെ അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ള ഒരു കഴിവാണ്. ആ കഴിവ് എനിക്കും ബ്രിട്ടാസിനും ഇല്ല. ഒരു സെക്കൻഡ്, ഇതാ വരുന്നേ. ജഗദീഷിനെ പോലെ അംബീഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ അപൂർവമായി, ഞാനത് വളരെ പോസിറ്റീവായ അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്. ഒരു ലക്ഷ്യം മുന്നിലുണ്ടെങ്കിൽ അത് പ്രാപിക്കുവോളം ജഗദീഷ് അതിൻ്റെ പുറകെ തന്നെ സഞ്ചരിച്ചിരിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഓടരുതമ്മാവ ആളറിയം എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്ന കാലത്ത് ഞാൻ പ്രിയൻ്റെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എന്നെ വെളുപ്പിന് 5 മണിക്ക് വന്ന് വിളിച്ചുണർത്തുന്നത് ജഗദീഷാണ്. ജഗദീഷ് വീട്ടിൽ നിന്നും സ്വന്തം സ്കൂട്ടറിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ വന്ന് ഞങ്ങളൊക്കെ ഉണരുന്നതിന് മുമ്പേ ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറായിട്ട് വന്നിരിക്കും. അന്നുള്ള അതേ ഡെഡിക്കേഷൻ ജഗദീഷ് ഇന്നും തുടരുന്നു ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണ്. 2014 കഴിഞ്ഞ് 2019 ഇന്ത്യൻ ലോകസഭയിൽ ജഗദീഷ് കാലുകുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ മറ്റൊരു പരിഭാഷ. അല്ല, നാളെ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല, 5 വർഷത്തിന് ശേഷമുള്ള കാര്യമാണ്. ഒരു കാര്യം പറയാം, ഇപ്പോൾ ബ്രിട്ടാസ് അത് ഞാൻ എതിർക്കുന്നില്ല, പക്ഷേ ഒരു കാലത്തും ഇത് റെക്കോർഡായിട്ട് ലൈബ്രറി സൂക്ഷിച്ചോളൂ, ഒരു അസംബ്ലിയിൽ മത്സരിക്കാൻ ഞാൻ ഉണ്ടാവില്ല, നിയമസഭയിലേക്കില്ല, ഇല്ല, നിയമസഭയിൽ മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഇംഗ്ലീഷിലും ഹിന്ദിയിലും പാർലമെന്റിൽ 5 വർഷത്തിന് ശേഷമുള്ള കാര്യമൊന്നും ഞാൻ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അസംബ്ലി പാർലമെന്റിനെ പിടിച്ചുകുലുക്കാനാണ് അയ്യോ, അവിടെയൊക്കെ മഹാരഥന്മാരുണ്ട്. ഞാൻ തീർച്ചയായിട്ടും എന്നെ കൊച്ചാക്കി കാണുകയല്ല, പക്ഷേ എൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ വളരെ താല്പര്യപൂർവ്വം ഈ രാജ്യസഭയുടെ ചാനലിൽ ഒക്കെ കാണാറുണ്ട്. അവിടെ സരസമായി ഈ പിന്നെ കവിതകൾ ചൊല്ലി കാര്യങ്ങൾ പിന്നെ അവതരിപ്പിക്കുന്നവരുണ്ട്. എനിക്കും ചില സംഭവങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണമെങ്കിൽ കഴിയും. കബീർദാസിന്റെ ദോഹയൊക്കെ ഞാൻ പഠിച്ച കാലത്ത് തന്നെ നന്നായി പഠിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ എന്നെ കുറിച്ച് തന്നെ പറയണമെന്നുണ്ടെങ്കിൽ കബീർദാസിന് എനിക്ക് ഇഷ്ടപ്പെട്ട ദോഹയുണ്ട്, ബുരാ ജോ ദേഖൻ മേ ചല ബുരാ ന മിലിയാ കോയ്,
ജോ ദിൽ ഖോ ജോ മപ്ന മുച്ചാ ബുരാ ന കോയി ബുരാ ജോ ദേഖൻ മേ ചല ചീത്ത ആൾക്കാരെ അന്വേഷിച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ നടന്നു ബുരാ ബുരാ കിതർ ഹെ ബുരാ കിതർ ഹെ ബുരാ ലോ കിതർ ഹെ ബുരാ ജോ ദേഖൻ മേ ചല ബുരാ ന മിലിയ കോയി ഒരു ചീത്തയാളെ പോലും എനിക്ക് കിട്ടിയില്ല സബ് ലോഗ് അച്ഛാ ഹെ സബ് ലോഗ് അച്ഛാ ഹെ ജോ ദിൽ ഖോ ജോ മപ്ന എന്റെ ഹൃദയം നോക്കിയപ്പോ മുച്ചാ ബുരാ ന കോയി എന്റെ അത്ര ചീത്ത വേറെ ആരും ഇല്ല ഓ ഇതൊക്കെ ഇനി ഈ പ്രയോഗങ്ങൾ അവിടെ നടത്തി അതേപോലെ വീണ്ടും പറയാം തേരാ സായ് തുഷ്മേ ജോ പുഹബനമേ ബാസ് കസ്തൂരി കാ മിർഗ ജോ ഫിർ ഫിർ സൂക്കേ ഖാസ് നിന്റെ ഉള്ളിൽ തേരാ സായ് തുഷ്മേ നിന്റെ ഈശ്വരൻ നിന്റെ ഉള്ളിൽ തന്നെയുണ്ട് ജോ പുഹബനമേ ബാസ് കസ്തൂരി മൃഗം അത് നീ അന്വേഷിച്ച് നീ നിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈശ്വരനെ അന്വേഷിച്ച് നീ അവിടെ ഇവിടെ നടക്കുന്നു ഏത് ഏത് പ്രകാരം കസ്തൂരിമാൻ അതിൻ്റെ നാഭയിൽ കസ്തൂരി ഉണ്ടായിട്ടും ഇവിടെ പുല്ലിൽ തിരക്കി നടക്കുന്നു എവിടെയാണ് കസ്തൂരി എന്ന് പറഞ്ഞ് മണത്ത് നടക്കുന്നു തേരാ സായ് തുഷ്മേ ജോ ബുഹബനമേ ബാസ് കസ്തൂരി കാ മൃഗ ജോം ഫിർ ഫിർ സൂക്കേ കാ ഒറ്റക്കട്ട് ക്യാമറ എൻ്റെ സോണിയ മാഡം ഇത് കണ്ടില്ലേ ഈ മുതലിനെ വേണ്ടാന്ന് വെച്ചിട്ടില്ലേ നിങ്ങൾ വേറെ ആൾക്കാരെ സ്ഥാനാർത്ഥികളാക്കിയത് അടുത്ത തെരഞ്ഞെടുപ്പെങ്കിലും ഇനി വേറെ ഉണ്ട് പ്രേക്ഷകരോട് ഒരു കാര്യം കൂടെ പറയാം സോണിയാഗാന്ധിയോട് അല്ല സോണിയാഗാന്ധിയോട് പറയുമ്പോൾ പ്രേക്ഷകരോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട് ഇത് ബ്രിട്ടാസ് എന്നെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞല്ല എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ പ്രേക്ഷകരിലെ ഒരു വിഭാഗം ചിലപ്പോൾ ജഗദീഷിനെ പരിഹസിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നെവർ ജഗദീഷ് ഈസ് മൈ ക്ലോസ് ഫ്രണ്ട് എന്റെ കൂടെ നിൽക്കുന്ന ആളാണ് ശരിയായിട്ടുള്ള ആഗ്രഹമാണ് സോണിയാജിയോട് റിയൽ ആയിട്ടുള്ള ആഗ്രഹം പറഞ്ഞാണ് ഡൽഹിയിൽ എത്രയോ വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട് സോണിയാജി ആ റിക്വസ്റ്റ് അങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയില്ല അതാണ് ബ്രിട്ടീഷ് കോൺഗ്രസ് വൃത്തങ്ങളിലെ ഡൽഹിയിലെ വൃത്തങ്ങളിലെ നല്ല സുഹൃത്ത് ബന്ധമുള്ള ഒരാളാണ് ഞാൻ ഞാനിപ്പോ ക്യാമറ നോക്കി പറഞ്ഞ സാധനത്തിന്റെ മറ്റൊരു പരിഭാഷ മതി ഞാൻ അവിടെ പറഞ്ഞിരിക്കും ഒരുപക്ഷെ ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിൽ രാജ്യസഭയിൽ ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ പറ്റുന്ന ആളാണ് എനിക്ക് ബ്രിട്ടാസിനോട് എനിക്ക് നമ്മളെ ജീവൻ വെടിഞ്ഞാലും ഈ സുഹൃത്ത് ബന്ധം നഷ്ടപ്പെടുത്തും ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് ജഗദീഷ് എനിക്ക് ജഗദീഷിനോടുള്ള വേറൊരു ബഹുമാനം ഇപ്പം താങ്കൾ പറഞ്ഞ നന്നായി എന്ന കാരണം വെച്ചാൽ നമ്മൾ ഈ അഭിമുഖത്തിനിടയിൽ പലപ്പോഴും നർമ്മത്തിന് വേണ്ടിയിട്ടും ചില കാര്യത്തിന് വേണ്ടി പല കാര്യങ്ങൾ പറയും പക്ഷെ അത് ആ നർമ്മത്തിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു അർത്ഥമില്ല അർത്ഥമില്ല അതാണ് അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ചിലപ്പോൾ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനാണെന്ന് കള്ളം തോന്നുന്നു എനിക്ക് പ്രേക്ഷകരങ്ങനെ സംശയിച്ചാലോ എന്ന് ഭയന്നായിരിക്കും ഞാൻ പറഞ്ഞത് എന്നാൽ പോലും അത് ക്ലാരിഫൈ ചെയ്യാൻ നമുക്ക് സമാധാനമായി എനിക്ക് 100% ഒരു കാര്യം പറയട്ടെ എനിക്ക് ജഗദീഷിനോടുള്ള മറ്റൊരു ബഹുമാനം എനിക്ക് ജഗദീഷിനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയട്ടെ സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച് വർഷങ്ങളോളം പ്രവർത്തിച്ച് തിരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടിയില്ലെങ്കിൽ ആൾക്കാർ പൊട്ടിത്തെറിക്കും ഒരുപാട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം കൈമുതലായ ആൾക്കാർ പോലും അവിടെ ഒന്ന് പൊട്ടിത്തെറിക്കും ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകാൻ വേണ്ടി അക്ഷീണം യത്നിച്ചു ആത്മാർത്ഥമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം ഏതാണെങ്കിലും അതിനെ ബഹുമാനിക്കാനുള്ളൊരു മനസ്സെനിക്കുണ്ട് ഒരു സ്ഥാനവും താങ്കൾ കിട്ടിയില്ല മറുപടി പറയട്ടെ ഈ ചോദ്യം ബ്രിട്ടാസ് എന്നോട് ചോദിച്ച വളരെ നന്നായി കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുള്ള ഒരു ജോലി എനിക്ക് ഓഫർ ചെയ്തു ആ സ്ഥാപനത്തിൻ്റെ മേധാവി അത് ഞാൻ വേണ്ടെന്ന് വെച്ചു അതിന് സാക്ഷി ബ്രിട്ടാസാണ് അത് എവിടെ എന്ത് എന്ന് ഞാൻ പറയുന്നില്ല അത് നിഷേധിക്കാൻ ബ്രിട്ടാസിന് കഴിയില്ല അതെങ്ങനെയാണ് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഒരു പോസ്റ്റാണ് എനിക്ക് ഓഫർ ചെയ്തത് അപ്പോൾ അധികാരമോഹി അല്ല എന്ന് കേരളത്തിൽ ഏറ്റവും അധികം എനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത് ശ്രീ ജോൺ ബ്രിട്ടാസിനാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് നിങ്ങൾ ചോദിക്കും ഒരു വാചകം കൂടി ഞാൻ പറയാം അത് എന്റെ പ്രപ്പോസൽ കൂടിയായിരുന്നു ആയിക്കോട്ടെ ശരി എന്താണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സസ്പെൻസ് ആയി നിൽക്കട്ടെ നമുക്ക് രണ്ടുപേർക്കും പറയാൻ പരിമിതി വേണ്ടെന്ന് വെച്ച ആളാണ് ഞാൻ വേണ്ടെന്ന് വെച്ച ആളാണ് അതുകൊണ്ട് താങ്കൾക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ നിഷേധിക്കാനുള്ള അവകാശം മറ്റുള്ളവർക്കില്ല അല്ല വേറൊരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് ബ്രിട്ടാസ് ഇന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഒരു വേഷം അത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം ഇന്ന് ആ വേഷം കിട്ടിയല്ലോ പക്ഷേ നാളെ കിട്ടാനുള്ള ഒരു നല്ല വേഷത്തിന് അത് ഇന്ന് ചിലപ്പോൾ ഇത് തടസ്സമാവും കാരണം ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം എൻ്റെ ചിന്തയാണ് ഇന്നിപ്പോൾ ഒരു ഒരു ലീഡിങ് ഡയറക്ടർ ആ ഡയറക്ടർ എന്നെ ഒരു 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 പ്രത്യേക റോളിൽ കാസ്റ്റ് ചെയ്യുന്നു അപ്പം ഞാൻ വളരെ ഹാപ്പി വർഷങ്ങൾ അടുത്ത വർഷം അദ്ദേഹം വേറൊരു വലിയ പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നു അപ്പോൾ അദ്ദേഹം ആലോചിക്കും ജഗദീഷിനെ ഇടാമായിരുന്നു പക്ഷേ ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ള ഒരു റോളാണ് കഴിഞ്ഞ പടത്തിൽ കൊടുത്തത് അപ്പം മാറ്റാം ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ട് വേറൊരു പോസിബിലിറ്റി പറയാം ഇപ്പോൾ ആ ഡയറക്ടർ എന്നെ കാസ്റ്റ് ചെയ്യുന്നതിനകത്ത് അത് ജഗദീഷിന് ജഗദീഷും മറ്റേ ആൾ നോക്കുമ്പോൾ മറ്റേ ആളാണ് നല്ലത്
എന്ന് പറഞ്ഞ് മറ്റയാളെ കാസ്റ്റ് ചെയ്താൽ ഈ രണ്ടാമത്തെ പ്രോജക്റ്റ് ആകുമ്പോൾ ഇത്തവണ ജഗദീഷിനെ കാസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നിഷേധിക്കപ്പെടുന്ന ഒരു കാര്യം ചിലപ്പോൾ ഭാവിയിൽ ഗുണകരമായി ഭവിക്കും. സിബിമലയിൽ പറഞ്ഞതാണ്, തീർച്ചയായിട്ടും സിബിമലയെ കുറിച്ച് എനിക്ക് നന്ദിപൂർവ്വം എനിക്ക് പറയാനുണ്ട്. എന്താ കാരണം അറിയാം? താങ്കൾ ഇപ്പോൾ എടുത്ത് ഇതിനെ വേണം തിരിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് കിട്ടേണ്ട സാറിനെ നിഷേധിച്ചു. പക്ഷെ താങ്കൾ പറയണത് എന്താണ്? ഇതിനേക്കാൾ വലിയ സ്ഥാനം എവിടെയോ റിസർവ് ആയി. അതെ, തീർച്ചയായിട്ടും. ഞാൻ സിബിയുമായിട്ട് ആ സമയത്ത് വെളുപ്പാങ്കാലത്ത് 5 മണിക്കൊക്കെ, അത് സത്യമാണ്, ഞാൻ സിബിയോട് അപ്പോഴും എനിക്ക് ചോദിച്ചറിയാനുള്ളതായിരുന്നത് നവോദയയിലെ എക്സ്പീരിയൻസ് എങ്ങനെയൊക്കെയാണ്. ഞാൻ അതുവരെ ഷൂട്ടിംഗ് ഒന്നും കാര്യമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ മൈഡിയർ കുട്ടിച്ചാത്തം കഴിഞ്ഞ ഉടനെയാണ് ഓടത്തമ്മ വളരെയാം സെറ്റിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് പകരക്കാരനായിട്ടാണ്, ജഗതി ചേട്ടൻ വെച്ചിരുന്ന വേഷമാണ്. എനിക്ക് ഒരു 4 സീനായിരുന്നു ആദ്യം വെച്ചിരുന്നത്. പെട്ടെന്നാണ് വലിയ വേഷമായത്. നായക കഥാപാത്രമായത് ശ്രീനിവാസൻ, മുകേഷ്, ഞാൻ, ഞങ്ങൾ 3 പേരാണ് അതിൽ മെയിൻ റോൾ. അപ്പോൾ സിബിയോട് ഞാൻ ചോദിക്കുന്ന മുഴുവൻ നവോദയയിലെ എക്സ്പീരിയൻസ്, അപ്പച്ചൻ സാർ എങ്ങനെയാണ്, ജിജോ എങ്ങനെയാണ്, അവിടുത്തെ വർക്കിംഗ് പാറ്റേൺ എങ്ങനെയാണ്, ഈ ഷൂട്ടിങ്ങുമായിട്ട് ആ കാര്യങ്ങളെല്ലാം സിബി വളരെ പേഷ്യൻസോടുകൂടി, അന്നേ വളരെ പേഷ്യൻസ് ഉള്ള വളരെ പേഷ്യൻസോടുകൂടി തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അത് അപ്പച്ചൻ സാറിനെ അനുകരിച്ച് കാണിക്കുമായിരുന്നു സിബി. ഓ വേണം വേം വേണം എന്നിങ്ങനെ വന്ന് പറയും ആ കാര്യങ്ങൾ. അവിടുത്തെ ഷൂട്ടിങ്ങിൻ്റെ കാര്യം, ഇതിൻ്റെ ഗ്രാഫിക്സിൻ്റെ കാര്യം അങ്ങോട്ട് വരുന്നുണ്ട് ജഗദീഷ്, ആ മേഖലയിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, അതിനു മുമ്പ് താങ്കളുടെ കോളേജ് ജീവിതകാലം എനിക്ക് ഒന്ന് നന്നായി ആസ്വദിച്ച ദിവസങ്ങളായിരുന്നു കോളേജ് ജീവിതകാലം അല്ലേ? ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, നന്നായിട്ട് ഉണ്ടായിരുന്നു, മത്സരിച്ചിരുന്നു, നല്ല മത്സരം ഉണ്ടായിരുന്നു, നല്ല കഴിവുള്ള ആൾക്കാർ മാരിയോണസ് കോളേജിൽ ഉണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു, നല്ല അന്ന് കെ എസ് യുവിൻ്റെ സാരഥിയാണ് താങ്കൾ. പക്ഷേ ബാക്കി സീറ്റുകളിലെല്ലാം എസ് എഫ് ഐക്കാർ ജയിക്കും, താങ്കളുടെ സീറ്റിൽ താങ്കൾ ജയിക്കും. 17 സീറ്റ് എസ് എഫ് ഐക്കും, ആർട്സ് ക്ലബ് സെക്രട്ടറി മാത്രം എനിക്ക് ആർട്സ് കോളേജിൽ. അന്ന് പാടിയാണ് ഓട്ടി പിടിച്ചിരുന്നല്ലേ? പാട്ട് പാടിയിട്ടുണ്ട്. ഏത് പാട്ടാണ് പാടിയിരുന്നത്? അന്നൊരു മലയാളം പാട്ടായിരുന്നു പാടിയിരുന്ന എന്നോട് താങ്കളോടെ പഠിച്ച കോമളവല്ലി എന്നുള്ള സ്ത്രീ എന്നോട് പറയും. മലയാളം പാട്ട് ഏത് പാട്ട് വേണമെങ്കിലും പാടാം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അന്നത്തെ പാട്ടിനേക്കാളും നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 4 പേര് പാടിക്കോട്ടെ. ഓക്കെ, കോമളവല്ലിൻ്റെ മനസ്സിൽ ആലോചിച്ചുണ്ട്. കോമളവല്ലിയെ മനസ്സിൽ ആലോചിച്ചിട്ട് കോമളവല്ലി സാമ്പിളാണ്. കോമളവല്ലിക്ക് പോസിറ്റീവ് അപ്രോച്ച് ഓടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റിയൊരു 4 പേര് ഞാൻ. ഓക്കെ, വെരി കൂടെ. ഒരുപക്ഷെ സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമായിരുന്നു. താങ്കൾ പിന്നെ മട്ടന്നൂർ NSS കോളേജിൽ അധ്യാപകനായി വന്നു, ഞാൻ കണ്ണൂരുകാരനാണ്. അപ്പോൾ ഈ സിനിമയിലെ കാണുമ്പോൾ ആ വിദ്വാൻ ഇവിടെ മട്ടന്നൂർ NSS കോളേജിൽ അധ്യാപകനായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ കലയെ വിട്ടൊരു കളി താങ്കൾക്കുണ്ടായില്ല. ഓൾ ഇന്ത്യ റേഡിയോയോ? ഒരു സെക്കൻഡ് വരട്ടെ, ആ ഒരു ഏട്. ഓൾ ഇന്ത്യ റേഡിയോയിൽ ഇതളുകൾ തകർത്തിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് ഞാൻ നിങ്ങളെ തിരിച്ചു കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. വഴുതക്കാട് ബാവും ചേർന്ന് സ്ക്രിപ്റ്റിൻ്റെ സഹായമില്ലാതെ ഒരു സിറ്റുവേഷൻ ഡെവലപ്പ് ചെയ്ത് വളരെ പെട്ടെന്ന് അതിനെ വളരെ നല്ലൊരു കോമഡി സ്കിറ്റാക്കി മാറ്റാൻ ജഗദീഷിനുള്ള കഴിവ് ഓൾ ഇന്ത്യ റേഡിയോയിൽ അംഗീകരിക്കപ്പെട്ടിരുന്നതാണ്. സ്ക്രിപ്റ്റില്ലാതെ ഒരു പ്രോഗ്രാം ചെയ്യാൻ എനിക്ക് തോന്നുന്നു അവരാകെ അനുവദിച്ചിരുന്നതും ജഗദീഷിനെ മാത്രമായിരുന്നു എന്ന് തോന്നുന്നു. ഇതിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു കഴിവ് പിന്നീട് സിനിമയിൽ വരുമ്പോഴും ഇത്രനാൾ ഒരു കോമഡി നടൻ എന്നുള്ള നിലയിൽ സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സ്ക്രിപ്റ്റ് ഇല്ലാതെ പെർഫോം ചെയ്യാനും മറിച്ച് മറ്റുള്ളവരുടെ സ്ക്രിപ്റ്റ് അത്യാവശ്യം തിരുത്തുവാനുമുള്ള കഴിവും ആ സ്വാതന്ത്ര്യവും എത്രത്തോളം ഈ നിലനിൽപ്പിനെ സഹായിച്ചിട്ടുണ്ട്, അത് മറ്റാരെയെങ്കിലും മുറിപ്പെടുത്തിയിട്ടുമുണ്ടോ? അവസാനം ഒരു കൊടുത്തിട്ടുണ്ട്. അതെ, അല്ല എല്ലാം തുറന്നു പറയേണ്ട വേദിയാണല്ലോ ഇത്. പറയട്ടെ, ഒന്ന്, ഈ ആകാശവാണിയിൽ ഇംപ്രൊവൈസ് ചെയ്ത് ഈ സ്ക്രിപ്റ്റ് ഇല്ലാതെ തന്നെ, അന്നത്തെ രവീന്ദ്ര സാറായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ, അദ്ദേഹം എനിക്ക് സ്വാതന്ത്ര്യം തന്നിരുന്നു. ഡോക്ടർ തോമസ് മാത്യു പറഞ്ഞ വളരെ കറക്റ്റാണ്. ഞങ്ങളുടെ ട്രൂപ്പിൽ ഞാൻ സുവർണരേഖ സമിതിയിൽ തോമസ് മാത്യു മെമ്പറായിരുന്നു. ഇതളുകൾ അവതരിപ്പിക്കുമ്പോൾ ഈ ബാബുവിനോടൊപ്പം, തോമസ് മാത്യുവിനോടൊപ്പം സാം, ഞങ്ങൾ ശ്രീലത, അങ്ങനെ കുറച്ച് പേരാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഐഡിയ പറഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടെ ഇംപ്രൊവൈസ് ചെയ്യും. അതിൽ കുറച്ച് ഞാൻ കുറച്ച് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വെച്ചോളൂ. ഈ ഒരു കാര്യം എനിക്ക് സിനിമാ രംഗത്ത് വന്നപ്പോഴും പല ഡയറക്ടേഴ്സും വെളുപ്പിന് 4 മണിക്ക് ഞാൻ എഴുന്നേറ്റ് ഒരു സീനൊക്കെ, അത് തിരുത്തൽ എന്ന വാക്ക് ഉപയോഗിക്കേണ്ട, കുറച്ചുകൂടെ ഒന്ന് കൊഴിപ്പിക്കാൻ സംവിധായകർ എന്നോട് ആവശ്യപ്പെടാറുണ്ട്. തലേ ദിവസം തന്നെ ഈ സീൻ ഒന്നുകൂടെ ഒന്ന് കൊഴിപ്പിക്കും, കുറച്ച് ഹ്യൂമറൊക്കെ ഒന്ന് കൂട്ടണം എന്ന് പറയാൻ നേരത്ത് തിരുത്തൽ എന്ന വാക്ക് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും അത് ഇന്നത് പറഞ്ഞാൽ ക്യാരക്ടറിനുള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാവുന്ന കാര്യങ്ങൾ, മറ്റ് ക്യാരക്ടേഴ്സിന് പറയാവുന്ന കാര്യങ്ങൾ ഞാൻ കുറച്ചൊക്കെ സ്ക്രിബിൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് എങ്ങനെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ, ചിലരൊക്കെ അന്നത്തെ കാലത്ത് തിരുത്തലാണ് ഇത്, ഇൻ്റർഫിയറൻസ് ആണ് എന്ന് അന്ന്
ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരിക്കില്ല, ഒരുപക്ഷെ താങ്കളിലൂടെ അഭിനയിക്കുന്ന മറ്റു നടന്മാരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും. അല്ല അതായിരിക്കാം, അതായിരിക്കാം. എന്താണെങ്കിലും അല്ല ഞാൻ പറഞ്ഞ, ഞാൻ ഇൻവോൾവ്മെന്റ് ആണ് എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഇന്റർഫിയറൻസ് ആയിട്ട് വേറെ ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവസാനം ഞാൻ പറഞ്ഞോട്ടെ, എന്റെ ക്ലൈമാക്സ് നല്ല ക്ലൈമാക്സ് ആണ്. അവസാനം അങ്ങനെ തിരുത്തലാണെങ്കിൽ എന്ന് കരുതി വിജയ് തമ്പിയുടെ പടത്തിന് ഞാൻ പേര് തന്നെ ഇട്ടു. ഞാൻ മെയിൻ റോളിൽ വരുന്ന പടത്തിന് പേര് തന്നെ ഇട്ടു, തിരുത്തൽ വാദി. അതെ, അന്നത്തെ ഒരു രസമാണ് അതൊക്കെ. ആ തിരുത്തൽ വാദി എന്ന പേര് തന്നെ ഇട്ടു. അതെല്ലാവരും ആലോചിച്ചപ്പോൾ അത് കൊള്ളാം. മോഹൻലാൽ ആയിരുന്നു ഒരിടയ്ക്ക് താങ്കൾ ടാർഗറ്റ്. നടക്കാത്ത കാര്യം. ലാലല്ല, ഓക്കെ, ലാലിന് സിനിമയിൽ പോകാൻ പിന്നെ ഞാനെന്താ? അത് ശരി. അപ്പൊ അന്ന് താങ്കൾ സിനിമയിലില്ല? ഇല്ല ഇല്ല. ലാലു സിനിമയിൽ എത്തിയിരിക്കുന്നു. അവനിപ്പുറത്തെ കോളേജിൽ കിടന്ന് കളിച്ചിട്ട് അവനേക്കാളും വലിയ കളി കളിച്ചാൽ ഞാൻ ഇവിടെ കേൾക്കുന്നത്. അവന് സിനിമയിൽ പോകാൻ എനിക്ക് സിനിമയിൽ പോയിക്കൂടെ? താങ്കളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്ന ചിന്ത ഇതായിരുന്നു, അല്ലാന്ന് പറയാൻ പറ്റുമോ? അല്ല, ശരിയാണ്. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അതിലെ സീനിയേഴ്സായിട്ടും ആ സമയത്തുണ്ടായിരുന്ന ആൾക്കാരെല്ലാം മദ്രാസിലേക്ക് അവരൊക്കെ റിസ്ക് എടുത്ത് ട്രെയിൻ കയറി എന്നുള്ളതാണ്. മോഹൻലാലിനോടൊക്കെയുള്ള എൻ്റെ ബഹുമാനം എന്ന് പറയുന്ന പ്രിയനോടുള്ള, സുരേഷിനോടുള്ള, സനലിനോടുള്ള, ഇവരെല്ലാവരും തന്നെ റിസ്ക് എടുത്ത് മദ്രാസിലേക്ക് വണ്ടി കയറി. എന്താകുന്നു ഒരു ഐഡിയ ഇല്ല. ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്തു, ഇല്ലെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ആ റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല. ഇന്നും എൻ്റെ ഗുണമായിട്ടോ ദോഷമായിട്ടോ പറയാവുന്ന അതാണ്, ഒരു മിഡിൽ ക്ലാസ് മെന്റാലിറ്റിയാണ് അന്നും എന്നെ ഭരിച്ചിരുന്നത്, ഇന്നും എന്നെ ഭരിക്കുന്നത്. പക്ഷേ അധ്യാപക ജോലിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വന്നതാണല്ലോ. അത് അധ്യാപക ജോലി എന്ന് പറയുമ്പോൾ ഒരെണ്ണം കയ്യിലുണ്ട്, എന്തെങ്കിലും ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ വീണ്ടും തിരിച്ചു പോകാമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. അതുവരെ എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ജോലി കിട്ടുക. കാനറ ബാങ്കിൽ ജോലി കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി അച്ഛന് അമ്മയ്ക്കും. അതിനുശേഷം ഞാൻ ഇതേപോലെ അധ്യാപകനായി സിനിമാ നടനാവുന്നതിന് മുമ്പ് എൻ്റെ അമ്മ മരിച്ചു. എനിക്ക് ലൈഫിൽ ഏറ്റവും വലിയ ഒരു വിഷമമുള്ള മുഹൂർത്തം എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു ട്രാജഡി എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛനെ ഞാൻ സിനിമാ നടനായതിൽ വലിയ ത്രില്ലില്ല. അച്ഛന് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല, താല്പര്യമില്ല എന്നുള്ളതല്ല. അച്ഛനൊരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ആണ്. അപ്പൊ അവരുടെയൊക്കെ ഏറ്റവും വലിയ സർക്കാർ ശമ്പളം കിട്ടുക. അപ്പൊ എനിക്ക് സർക്കാർ ശമ്പളത്തിലുള്ള ജോലി അധ്യാപകനായിരുന്നാലും കാനറാ ബാങ്കിലായിരുന്നാലും നാഷണലൈസ് ബാങ്കാണ്, അതിൽ തന്നെ അച്ഛൻ ഹാപ്പി ആയിരുന്നു. സിനിമാ നടനായപ്പോൾ അച്ഛനെ എതിർത്തിട്ടില്ല, പക്ഷെ അച്ഛൻ അതിൽ വലിയ ത്രില്ലൊന്നും കാണിച്ചിട്ടില്ല. ആശങ്ക ഉണ്ടാവുമായിരുന്നു, ആശങ്ക കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറി. പക്ഷെ അച്ഛന് മാനേ അറിയാം, അവൻ എവിടെ പോയാലും പിഴയ്ക്കുന്നറിയാം.